എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും വീണ്ടാമതും എൻ്റെ ചാനലിലോട്ട് നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. അപ്പോൾ അത് നോക്കാം നമുക്ക്. അതിന് വേണ്ട കഷ്ണങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് അരിഞ്ഞെടുക്കാം നമുക്ക് ആദ്യം. എല്ലാം ഇത് അരിയേണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ കഷ്ണങ്ങളും നീളത്തിന് നമ്മളെടുക്കണം, നീളത്തിനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അവിയലത്തേക്കുള്ളൊരു ടേസ്റ്റും, സാധാരണ അങ്ങനെയാണ് എല്ലാവരും അരിഞ്ഞെടുക്കാറ്. അപ്പോൾ അതാണ് രസം, നീളത്തിൽ കഷ്ണം അരിഞ്ഞെടുക്കുക, വലിയ കട്ടില്ലാതെ. അപ്പോൾ ക്യാരറ്റ്, കയ്പ, പിന്നെ ചേന, കോവയ്ക്ക, മുരിങ്ങക്കായ, ഇതൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിൽ നമുക്കിതെല്ലാം അരിഞ്ഞ് നല്ല സെറ്റാക്കി എടുക്കാം. ഏത് കഷ്ണ അരിയാണെങ്കിലും ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ മലയാളികൾക്കും അറിയാം, കഷ്ണം നമ്മൾ നീളത്തിന് അരിഞ്ഞെടുക്കണം. അതാണ് അവിയലം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത തന്നെ. അതാണ് ഇത് മതി ചോറുണ്ടാൻ, വേറൊന്നും വേണ്ട ആവശ്യമില്ല. അതിലേക്ക് വീണ്ടാമതൊരു കറിയുടെ ആവശ്യം ഇല്ല. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് വേണ്ട ചേരുവകൾ ചേർത്തിട്ട് അത് സ്റ്റൗവിലോട്ട് വെക്കാനാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഇത് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഇപ്പോൾ വേണ്ടത് കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകമാണ് ഇതിൽ കാര്യമായിട്ട് വേണ്ടത്. അത് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചധികം വേണം, കാരണം ഇതിൽ മഞ്ഞൾപ്പൊടി ഉള്ളൂ കാര്യമായിട്ട് ഇടുന്നത്. മഞ്ഞൾപ്പൊടിയും പച്ചമുളകുമാണ് ഇതിൽ കാര്യമായിട്ട് നമുക്ക് വേണ്ടത്. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ലേശം ഇട്ട് കൊടുക്കുക. ഇതൊരു കളറിന് വേണ്ടി, കളർ ചേഞ്ച് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കാശ്മീരി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വയ്ക്കുക. അത്രേ ഉള്ളൂ, കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ആവശ്യത്തിന് ഉപ്പിടണം, ഉപ്പിടാൻ മറക്കരുത്. ഉപ്പിടുന്ന കാര്യം മറക്കരുത്. അത് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് വെച്ചാൽ അത് ലാസ്റ്റ് കൂടാം, ഫസ്റ്റ് കൂടാം. ഉപ്പ് ഉപ്പ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ കഷ്ണം വേകുമ്പോൾ അതിനെല്ലാം പിടിക്കും. അതിനുള്ള ഉപ്പ് തന്നെ ഇട്ട് കൊടുത്ത് വേവാൻ കുറച്ച് ടൈം എടുക്കുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ചിടുക. എന്നിട്ട് വേണ്ടത് നമുക്ക് തേങ്ങ ഇടും. ഞാനൊരു തേങ്ങ ഇടുന്നത്, ആ തേങ്ങ നമ്മൾ അരയ്ക്കാൻ പാടില്ല, ചതയ്ക്കാനേ പാടുള്ളൂ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളെ അമ്മിക്കല്ലിട്ടിട്ട് ഒരലോട്ട് ഇട്ടിച്ചിട്ടാണ് തേങ്ങ എടുക്കൽ. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ ഒരു നാല് വലിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ചെറിയ പച്ചമുളകും, ചെറിയ പച്ചമുളകും അഞ്ചെണ്ണം. പിന്നെ കറിവേപ്പിൻ്റെ ഇല തണ്ടോട് കൂടിയിട്ടെടുക്കുക. ഇളമേള ഇല തണ്ടോട് കൂടിയിട്ടെടുക്കുക. അത് നല്ല രസമുണ്ടാവും. എന്നിട്ടിത് നമ്മൾ ചതച്ചെടുക്കണം, അരച്ചെടുക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫാസ്റ്റിലല്ലാതെ മീഡിയത്തിലിട്ടിട്ട് നമ്മളിത് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ അവിയലത്തേക്ക് ഇടുന്നതിൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾ കറിക്കൊക്കെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നല്ലോണം അരച്ചിട്ടെടുക്കുക. അപ്പോൾ അവിയലത്തേക്ക് ആകുമ്പോൾ നമുക്ക് അരക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു ഡിഷിക്ക് മാറ്റി വെച്ചിട്ടുണ്ട് നാളികേരം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്നത് കട്ട തൈര് കിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ നമ്മളത് അടിച്ച് ലൂസാക്കിയിട്ട് സാധാരണ വെള്ളം പോലെ ആക്കണം. ഇനിയിപ്പോൾ അത് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തൈര് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ അടുപ്പിൽ വെച്ച് എങ്ങനെയായി നോക്കാം. അതെ, എല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് പതുക്കെ പതുക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്നല്ല, പിടിച്ചിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മളാ അരച്ച് വെച്ച തേങ്ങ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്നിട്ട് തിളപ്പിച്ചെടുക്കണം. തേങ്ങ ഇട്ട് നന്നാക്കി ഇളക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കുമ്പോൾ എന്താ വെച്ചാൽ തീ കുറച്ച് വയ്ക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ തൈര് ഒഴിക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് അധികം തിളച്ച് മറയാൻ പാടില്ല, ജസ്റ്റ് ചൂടാവാനെ പാടുള്ളൂ. അധികം തിളച്ച് മറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈരെല്ലാം പിരിഞ്ഞ് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പിൻ്റെ എല്ലാ തണ്ടോട് കൂടിയിട്ടുള്ളതാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകത ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ മലയാളികൾക്കും അറിയാം അവിയൽ എന്താണെന്ന്. ഇത് മതി നമുക്ക് ഫുഡിന്, വേറൊന്നും വേണ്ട, ചോറ് കഴിക്കാത്ത മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.